എല്ലാ കൂട്ടുകാർക്കും പെസ് ലൈഫിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ഗെയിം ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഇതുവരെ പബ്ലിഷ് ചെയ്യാത്ത ഒരു ഗെയിമിനെ കുറിച്ച്. അതായത് വേൾഡ് ഇപ്പം എല്ലാ ഗെയിമേഴ്സും ഇപ്പം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഗെയിം തന്നെയാണ്. അത് മറ്റൊന്നുമല്ല, വാച്ച് ഡോഗ്സ് ലീജിയൺ. ഫേമസ് ആയ വാച്ച് ഡോഗ്സ് 2-ന് ശേഷം യൂബിസോഫ്റ്റ് ഡെവലപ്പ് ചെയ്ത് പബ്ലിഷ് ചെയ്യുന്ന വാച്ച് ഡോഗ്സ് ലീജിയൺ ആണ്. അത് എക്സ്പെക്ട് ചെയ്യുന്നത് 29 ഒക്ടോബർ 2020 അവർ അത് റിലീസ് ചെയ്യുന്നതാണ് ഇപ്പം കറൻലി കൊടുത്തേക്കുന്ന ഡീറ്റെയിൽസ്. എല്ലാവരും അതിനെ ആകാംക്ഷയോടെ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്ന് വാച്ച് ഡോഗ്സ് ലീജിയൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒട്ടും താമസിക്കാതെ നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വാച്ച് ഡോഗ്സ് ലീജിയൻ ഒരു ആക്ഷൻ അഡ്വഞ്ചർ ഓപ്പൺ വേൾഡ് ഗെയിമാണ്. അതുപോലെ തന്നെ ഇതിന്റെ കഥ നടക്കുന്നത് ഫ്യൂച്ചർ ലണ്ടനിലാണ്. അതായത് ഇംഗ്ലണ്ടിലെ ലണ്ടനിലാണ് ഈ കഥ നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കഥയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ, ഒരു പ്ലോട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കറൻലി ലണ്ടൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും അവിടെ ഡ്രോൺസിനൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവിടുത്തെ ഗവൺമെൻറ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും. സെക്യൂരിറ്റിയും അതുപോലെ തന്നെ മിലിറ്ററി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഈ ഡ്രോൺസിനെയൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ അവിടുത്തെ ഗവൺമെൻറ് ഒരു പുതിയൊരു ലോ അല്ലെ ഒരു പ്രൊസീജിയർ അവരുടെ കൺട്രിയിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് സർവൈലൻസ് സ്റ്റേറ്റ് എന്നുള്ളൊരു ഇതാണ്. ഈ സർവൈലൻസ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വ്യക്തികളെയും അവർ സർവൈലൻസ് ചെയ്യും. അപ്പം എല്ലാവരുടെയും പേഴ്സണലായിട്ടുള്ള ഡീറ്റെയിൽസ്, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ഇതെല്ലാം അവർക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പം അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ പ്രൊട്ടസ്റ്റ് നടക്കുന്നുണ്ട്, ഭയങ്കര പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ലീഡറായിട്ട് ഒരാളുണ്ട്. അപ്പം ഡെഡ്സെക് എന്നാണ് ആ ഒരു ഗ്രൂപ്പിൻ്റെ പേര്. അപ്പോൾ അവരുടെ ഒരു മെയിൻ ഏജ് എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെൻറ്റിൻ്റെ തന്നെ മിലിറ്ററി ഫോഴ്സിനെ കയ്യിലെടുത്തിട്ട് അവരാണ് ഈ സർവൈലൻസിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പം ഇവരിൽ നിന്ന് ഈ ലണ്ടനെ തിരിച്ചു പിടിക്കാനായിട്ട് നടക്കുന്ന ഒരു റിബല്യൻ്റെ പാർട്ടാണ് നമ്മുടെ വാച്ച് ഡോഗ്സ് ലീജിയൻ. അപ്പോൾ ലീജിയൻ എന്ന് പറയുന്നത് ഒരു കൂട്ടം ഹാക്കേഴ്സും അതുപോലെ തന്നെ പല ടാലൻ്റുള്ള ആൾക്കാരുടെ ഒരു കൂട്ടത്തിനെയാണ് ലീജിയൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവരെല്ലാവരോട് കൂട്ടിയിട്ട് ഈ പറയുന്ന സ്റ്റേറ്റ് സർവൈലൻസ് എന്ന് പറയുന്ന ഈ ഒരു പ്രോബ്ലത്തെ ഓവർകം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു മിലിറ്ററി റൂൾ പോലുള്ള ആ ഒരു സംഭവത്തെ മാറ്റിമറിക്കാനായിട്ട് ശ്രമിക്കുന്നതാണ് ഇതിൻ്റെ ഒരു കഥ പറയുന്നത്. അപ്പോൾ ഇനി ഇതിനകത്ത് മെയിനായിട്ട് പറയേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏറ്റവും കൂടുതൽ ഈ ഗെയിമിനെ വ്യത്യസ്തമാക്കുന്നത് ഇവിടെ നമുക്ക് പല ക്യാരക്ടറായിട്ട് കളിക്കാനായിട്ട് സാധിക്കും. അതായത് ഒന്നിൽ കൂടുതൽ, 1, 2, 3 അല്ല, അതിലും കൂടുതൽ ക്യാരക്ടേഴ്സായിട്ട് നമുക്ക് കളിക്കാൻ പറ്റും. ഒരു മിഷൻ തന്നെ പലരുടെ പെർസ്പെക്റ്റീവിൽ നിന്ന് കളിക്കാൻ പറ്റും. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു തവണ നമ്മൾ കില്ലായി കഴിഞ്ഞാൽ ആ ഒരു ക്യാരക്ടറിനെ ഇട്ട് നമ്മൾ കളിപ്പിക്കുക. ഫോർ എക്സാമ്പിൾ അതിനകത്തൊരു സ്പൈ ഉണ്ട്, ആ ഒരു സ്പൈനെ ഇട്ട് നമ്മൾ കളിപ്പിക്കുകയാണ്. ഒരു തവണ ആ സ്പൈ ഡെഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ആ സ്പൈ എൻ്റെ ഗെയിമിൽ നിന്ന് തന്നെ പോയി കഴിയും. പിന്നീട് ആ സ്പൈനെ ഇട്ട് നമുക്ക് കളിപ്പിക്കാനായിട്ട് പറ്റത്തില്ല. അതുപോലെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. വർക്ക്മാൻ ഉണ്ട്, അതുപോലെ തന്നെ ഈ ഡ്രോൺസ് ടെക്നീഷ്യനായിട്ടുള്ളവരുണ്ട്, IT ഹാക്കറായിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് വൈൽഡ് വെറൈറ്റി ഓഫ് ആൾക്കാരുണ്ട്. നമ്മൾ ഇവരെല്ലാവരെയും നമ്മുടെ ലീജിയനിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നു. ആ റിക്രൂട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഓരോരുത്തർക്കും ഓരോ സ്കില്ലുകളുണ്ട്. ഇപ്പം പറഞ്ഞ് അവർക്ക് സ്പൈക്ക് കൂടുതലായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർക്ക്. ഈ രഹസ്യാന്വേഷണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് കൂടുതൽ കഴിവുള്ളപ്പോഴത്തേനും ഹിറ്റ്മാൻ ഉണ്ട്, അതായത് വാടാക്കൊലയാളികളുണ്ട് ഈ ലീജിയനിൽ തന്നെ. അവർ കൂടുതലായിട്ടും സൈലൻ്റായിട്ട് പോയി കില്ല് ചെയ്യാനായിട്ട് അങ്ങനെയുള്ളത്. വേറെ ഉണ്ട് ഈ ഡ്രോൺ ടെക്നീഷ്യൻസ്. അപ്പം അവിടെ ഒത്തിരി ഡ്രോൺസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഡ്രോൺസിനെ എല്ലാം കൺട്രോൾ ചെയ്യാനായിട്ടും അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി പഠിക്കാനായിട്ടോ, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട് ഡ്രോൺ ടെക്നീഷ്യൻസ് ഉണ്ട്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക്മാൻ ഉണ്ട്. അപ്പോൾ അവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് ടൂൾസൊക്കെ അവർക്ക് ആയുധമായിട്ടുണ്ട്. അങ്ങനെയുള്ള കുറേ ക്യാരക്ടേഴ്സൊക്കെയാണ്. പിന്നെ ഇവരുടെ കൂടെ തന്നെ പോലീസ് ഓഫീസേഴ്സ് ഉണ്ട് ലീജിയനകത്ത്. പോലീസ് ഓഫീസേഴ്സിൻ്റെ പവറൊക്കെ യൂസ് ചെയ്തിട്ട് അവർക്കത് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ ഔട്ട്ലോസ് ഉണ്ട്. പിന്നെ വരുന്ന ഈ പറഞ്ഞ ഒരു ഏജൻസിയിലെ തന്നെ ആർമിയിലുള്ള കുറച്ച് ആൾക്കാരും കൂടെ ഇവരുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഓരോ മിഷൻസും ചെയ്യാൻ പറ്റും. ഓരോ മിഷനിലും ആരെ യൂസ് ചെയ്യണമെന്ന് നമ്മുടെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഈ 2020 ഒക്ടോബർ 29-ന്
ഇത് റിലീസ് ചെയ്യാൻ പോകുന്നത് എല്ലാ പ്ലാറ്റ്ഫോമുകളിലേക്കാണ്. അതായത് PC-യിലോട്ട് അത് റിലീസ് ചെയ്യുന്നുണ്ട്, PlayStation 4 5-ലേക്ക് റിലീസ് ചെയ്യുന്നുണ്ട്, Xbox One-ഉം Xbox സീരീസ് എല്ലാത്തിലേക്കും വാച്ച് ഡോഗ്സ് ലീജിയൻ റിലീസ് ചെയ്യുന്നുണ്ട്. പിന്നെ വാച്ച് ഡോഗ്സ് ലീജിയനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഗെയിം പ്ലേയെ കുറിച്ച് നമുക്ക് എടുത്തു പറയാം. വാച്ച് ഡോഗ്സ് ലീജിയൻ നടക്കുന്നത് ലണ്ടനിലാണെന്ന് പറഞ്ഞ് ഫ്യൂച്ചർ ലണ്ടനാണ്. അപ്പോൾ അഡ്വാൻസ്ഡ് ടെക്നോളജിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ 3rd പേഴ്സൺ പെർസ്പെക്റ്റീവിലാണ് ഈ ഗെയിം മുന്നോട്ട് പോകുന്നത്. ഒരു ആക്ഷൻ അഡ്വഞ്ചർ ജനറയിൽ പെടുന്ന ഒരു ഗെയിമുമാണ്. അപ്പോൾ 3rd പേഴ്സൺ പെർസ്പെക്റ്റീവിൽ നമുക്ക് പല ക്യാരക്ടേഴ്സിനെ സെലക്ട് ചെയ്യാമെന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പം 3rd പേഴ്സൺ പെർസ്പെക്റ്റീവാണ്. അപ്പോൾ ആ ഓരോ ക്യാരക്ടേഴ്സിൻ്റെ സ്കിൽ അനുസരിച്ചിട്ട് നമ്മളെ പ്ലേയിങ് സ്റ്റൈലും മാറുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഓപ്പൺ വേൾഡ് അവർ ബിൽഡ് ചെയ്തേക്കുന്ന വളരെ ഭംഗിയായിട്ടാണ്. അതായത് ലണ്ടനിലെ ഓരോ ലാൻഡ്മാർക്കും അവർ മിസ് ചെയ്യാതെ അത് ഡെവലപ്പ് ചെയ്തതിനകത്ത് വെച്ചിട്ടുണ്ട്. ലണ്ടനിലെ വെഹിക്കിൾസ്, ലണ്ടനിലെ ബിൽഡിങ്, ഇതെല്ലാം അവിടെ അതേപടി തന്നെ അവർ പ്രിസർവ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ വിഷ്വൽ ബ്യൂട്ടി തന്നെയാണ്. അത്യാവശ്യം നല്ല ഗ്രാഫിക്സിൽ നല്ല, ഫോർ എക്സാമ്പിൾ ഇപ്പം PlayStation 5-ലേക്കൊക്കെയാണ് ഇത് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഒരു ഹൈപ്പോട് കൂടിയാണ് ഈ ഗെയിം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അത്രയും ഗ്രാഫിക്സിലും ഡെവലപ്മെൻറ്റിലൊക്കെയാണ് ഈ ഗെയിം ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഇതിൻ്റെ സൗണ്ട് എക്സ്ട്രാ ഓർഡിനറിയാണ്. ബിക്കോസ് ടൗൺഷിപ്പ് ആണെന്നുള്ള അറിയാമല്ലോ. അപ്പോൾ ഒരു സിറ്റി ഫുൾ ക്രൗഡിൻ്റെയും അല്ലെ ഒരു സിറ്റിയുടെ ഫുൾ ഒരു സൗണ്ട് ഈ ഗെയിമിൽ നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. കൂടുതലായിട്ടും ഡെമോയൊക്കെ ഒരുപാട് ഗെയിം പ്ലേ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. കറൻലി ഫുൾ ലെങ്ത് ഗെയിം പ്ലേ ഇതുവരെ ഇറങ്ങിയിട്ടില്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. ഇനി എനിക്കറിയത്തില്ല, അറിയാവുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. അപ്പം എങ്ങനെയാണ് നമ്മുടെ വാച്ച് ഡോഗ്സ് ലീജൻ്റെ ഒരു ഗെയിം പ്ലേ മുന്നോട്ട് പോകുന്നത്? പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വാച്ച് ഡോഗ്സിൻ്റെ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലെ ആ ഗെയിം എന്ന് പറഞ്ഞാൽ തന്നെ ഹാക്കിംഗ് ആണ്. അതായത് നമുക്ക് ഓരോ സെക്ടറിനും നമുക്ക് ഹാക്ക് ചെയ്യാൻ പറ്റും. പലരുടെയും ഫോണിലൊക്കെ ഹാക്ക് ചെയ്തിട്ട് അവരുടെ ടാലൻറ്റ്, അവരുടെ സ്കില്ല്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നമുക്ക് അവരെ റിക്രൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഓരോ ക്യാമറകൾ ഹാക്ക് ചെയ്തിട്ട് ക്യാമറകളിൽ നിന്ന് ക്യാമറകളിലേക്ക് ഹാക്ക് ചെയ്ത് നമ്മുടെ ഓരോ മിഷൻസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് പലതരത്തിലുള്ള ഡ്രോൺസിനെയും റോബോട്ടുകളെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വണ്ടി ചേസിങ് ഒക്കെ വരുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചേസിങ് ഒക്കെ വരുമ്പോഴത്തേനും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ റോഡിലുള്ള നമ്മുടെ മറ്റ് വണ്ടികളൊക്കെ നമുക്ക് ഹാക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ട്രാഫിക് ലൈറ്റ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഹാക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ട്രാഫിക് ലൈറ്റ് ഒക്കെ ഹാക്ക് ചെയ്യുമ്പോഴത്തേനും ഇപ്പോൾ നമ്മൾ വണ്ടി പാസ് ചെയ്ത് പോകുമ്പോഴത്തേനും നമ്മൾ ട്രാഫിക് ലൈറ്റ് ഹാക്ക് ചെയ്തിട്ട് ട്രാഫിക് ലൈറ്റിൻ്റെ കളർ ചേഞ്ച് ചെയ്യുമ്പോഴത്തേനും വണ്ടി തമ്മിൽ ക്രാഷ് ആയിട്ട് നമുക്ക് അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വളരെയധികം വണ്ടിയുടെ ചേസിങ്ങും അതുപോലെ ഹാക്കിങ്ങും ഒക്കെ നിറഞ്ഞിട്ട് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ളൊരു ഗെയിം തന്നെയാണ് വാച്ച് ഡോഗ്സ് ലീജിയൻ. വാച്ച് ഡോഗ്സ് 2 കളിച്ചിട്ടുള്ളവരും കണ്ടിട്ടുള്ള കൂട്ടുകാർക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് അറിയാം. അതിൻ്റെയൊക്കെ ഒരു ഹയർ ലെവലായിട്ട് വരും ഈ വാച്ച് ഡോഗ്സ് ലീജിയൻ എന്ന് പറയുന്ന ഗെയിം. പ്ലെയർ അല്ല, സിംഗിൾ പ്ലെയർ ആയിട്ടല്ല നമുക്ക് കളിക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 4 ഫ്രണ്ട്സിന് വരെ ഒരുമിച്ചിരുന്ന് കളിക്കാൻ പറ്റുന്ന ഒരു രീതിയിലോട്ടാണ് ഈ ഗെയിം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരേ ടീമിൽ നമുക്ക് 4 പ്ലെയേഴ്സായിട്ട് കളിക്കാനായിട്ട് പറ്റും. അത്തരത്തിലൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കോമ്പാക്റ്റ് ഇതിനകത്ത് പറയേണ്ട കാര്യമാണ്. അതായത് ഇതിനകത്തെ ഫൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പേഴ്സൺ ടു പേഴ്സൺ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഹിറ്റ്മാൻ ആണെന്നുണ്ടെങ്കിൽ സൈലൻ്റ് ആയിട്ട് കില്ല് ചെയ്യുന്ന ഒരു മെത്തേഡായിരിക്കും. കൂടുതലായിട്ട് ഗണ്ണൊക്കെ യൂസ് ചെയ്യുന്നു. അങ്ങനെയുള്ള ടെക്നോളജി ആണെന്നുണ്ടെങ്കിൽ, ഒരു ടെക് ഗൈ ആണെന്നുണ്ടെങ്കിൽ കൂടുതലും ഇലക്ട്രിക്കൽ ഷോക്ക് അല്ലെങ്കിൽ ഡ്രോൺസ് ഒക്കെ വെച്ചിട്ടായിരിക്കും കൂടുതലായിട്ട് ഫൈറ്റ് ചെയ്യുന്നത്. ഒരു വർക്കർ ആണെന്നുണ്ടെങ്കിൽ വലിയ സ്പാനറും അതുപോലത്തെ ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്തിട്ടായിരിക്കും അയാൾ ഫൈറ്റ് ചെയ്യുന്നത്. പിന്നെ നെയിൽ ഗണ്ണൊക്കെ യൂസ് ചെയ്ത് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫൈറ്റിങ് എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. ഓരോ വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലോട്ട് വരുമ്പോഴത്തേന് ഫൈറ്റിംഗ് ഒക്കെ എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത്. അത് ലീതൽ വെപ്പൺസും ഉണ്ട്, നോൺ ലീതൽ വെപ്പൺസും ഉണ്ട്. അതായത് നമുക്ക് മരണം ഉണ്ടാക്കുന്ന തരത്തിലുള്ള വെപ്പൺസും ഉണ്ട്, ഇല്ലാതെ നമ്മളെ കുറച്ച് നേരത്തേക്ക് വയ്യാണ്ടാക്കി ഇടുന്ന തരത്തിലുള്ള വെപ്പൺസ് ഇതിനകത്തുണ്ടെന്നുള്ളതാണ് ഇതിനകത്തൊരു കാര്യം. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ആ ലോയെ മാറ്റിമറിക്കാനായിട്ട് ഒരു ഗ്രൂപ്പ് ഫോം ചെയ്ത് അവരുടെ ആ ഗവൺമെൻറ്റിനും ആ ഒരു മിലിറ്ററി റൂളിനും എതിരായിട്ട് ഫൈറ്റ് ചെയ്യുന്നതാണ് വാച്ച് ഡോഗ്സ് ലീജിയൻ എന്ന് പറയുന്ന ഒരു ഗെയിം. അപ്പം ഈ ഗെയിം എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഗെയിമിനെ കുറിച്ച് അത്യാവശ്യം ഒരു ഐഡിയ ഒക്കെ കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരെയും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഇനിയും വ്യത്യസ്തമായിട്ടുള്ള ഗെയിമുകളുടെ വീഡിയോയും അതുപോലെ നമ്മുടെ പെസ്സിൻ്റെ വീഡിയോകളും ഒക്കെ ആയിട്ട് തിരിച്ചു വരുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.